നിങ്ങൾ ഇമോഷണലി ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണോ ഡേറ്റ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനുള്ള 5 വഴികൾ. 1, അവരൊരിക്കലും ഈ റിലേഷൻഷിപ്പിനകത്ത് ഗെയിംസ് കളിക്കാൻ നിൽക്കില്ല. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു, അതിനുള്ള ആൻസർ തരാൻ വേണ്ടി നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യിപ്പിക്കുക. അതുപോലെ ഇപ്പോൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ വേണ്ടിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്യിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. അവരെന്താണോ ഉള്ളിൽ അതവർ പുറത്ത് അതേപോലെ തന്നെ കാണിക്കും. 2, അവരൊരിക്കലും ഈ റിലേഷൻഷിപ്പിനെ പെട്ടെന്ന് തന്നെ 0യിൽ നിന്ന് 100ലേക്ക് എത്തിക്കില്ല. അവർ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ അവരും ഓപ്പൺ അപ്പ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ റിലേഷൻഷിപ്പ് ഇങ്ങനെ നാച്ചുറലായിട്ട് ഗ്രോ ചെയ്ത് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇന്ന് മീറ്റ് ചെയ്തു, നാളെ ഐ ലവ് യു പറഞ്ഞു, വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കി, അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. അതിൻ്റെ അർത്ഥം അവരൊരു ബോറിംഗ് ആയിട്ടുള്ള ആളാണെന്നല്ല, അവർ ഹെൽത്തിയാണ്. നമ്പർ 3, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ അത്ര ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ആളല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ബൗണ്ടറീസൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെയുള്ള ബൗണ്ടറീസ് വെച്ച് കഴിയുമ്പോൾ ഇവരൊരിക്കലും നമ്മളെ പുറകെ ചേസ് ചെയ്ത് വന്ന് നമ്മളെ അവരിലേക്ക് പിടിച്ചടുപ്പിക്കാനുള്ള ശ്രമമൊന്നും ഇവർ നടത്തില്ല. നമ്മളൊരു ബൗണ്ടറി വെച്ച് കഴിഞ്ഞാൽ ആ ബൗണ്ടറിനെ റെസ്പെക്റ്റ് ചെയ്ത് അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. 4, ഈ റിലേഷൻഷിപ്പിന് അകത്ത് അവരൊരിക്കലും ആരാണ് വലുത്, ആരാണ് ആദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. അതായത് ഇപ്പോൾ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, ആരാണ് ആദ്യം പറഞ്ഞത്, ആരാണ് ആദ്യം അങ്ങനെ ചെയ്യാൻ പോകുന്നത്, ആരാണ് കൂടുതൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർ ഒരു പ്രത്യേക രീതിയിൽ റിലേഷൻ ഒരു പതുക്കെ അങ്ങനെ കൊണ്ടുപോകും. അത് തന്നെ അവർ നമ്മുടെ അടുത്ത് നിന്നും എക്സ്പെക്റ്റ് ചെയ്യും. ഒരേപോലെ രണ്ടുപേരും ഒരേപോലെ പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. 5, ഇവരൊരിക്കലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെന്തായാലും തീർക്കാതെ മുന്നോട്ട് പോവില്ല. ഇപ്പോൾ എന്താണോ പ്രശ്നം എന്നുള്ളത് ഡിസ്കസ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അല്ലാതെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ തരാതെ ഒഴിഞ്ഞു മാറിപ്പോവുക, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി മുന്നോട്ട് നോക്കിയാൽ മതി, ആ രീതിയിലൊന്നും അവർ ചെയ്യില്ല. അവരെപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാൻ അവർ റെഡി ആയിരിക്കും. നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും അതിന് ഉത്തരം തരാൻ അവർ റെഡി ആയിരിക്കും. തിരിച്ചും അവർ നമ്മുടെ അടുത്ത് നിന്ന് ഇത് തന്നെ പ്രതീക്ഷിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും ബിഹേവിയർ കാണിക്കുകയാണെങ്കിൽ അവർ അതിന് നിന്ന് തരില്ല. അവർ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാനാണ് ശ്രമിക്കുക.